ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുവൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. श्री രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഇന്ന് 5ാമത്തെ ദിവസമാണ്. അധ്യായം 5ലേക്ക് കടന്നു അല്ലെ. കഴിഞ്ഞ ക്ലാസ് നമ്മളെ പഠിച്ചു എങ്ങനെയാണ് ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടത്, ഗുരുവിനെ നിന്ന് എങ്ങനെയാണ് ജ്ഞാനം സ്വീകരിക്കേണ്ടതെന്ന് പഠിച്ചു. പിന്നെയോ പരമ്പരാപ്രാപ്തമായിട്ടുള്ള ഒരു ശിഷ്യ പരമ്പരയെ കുറിച്ചുള്ള കാര്യം ഭഗവാൻ പറഞ്ഞു തന്നു. അതിലൂടെയാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സ്വീകരിക്കേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. ഇനി ഇവിടെ വന്നിട്ട് കർമ്മ സന്യാസ യോഗ, അങ്ങനെയാണ് ഈ അധ്യായത്തിന്റെ പേര് ഭഗവത്ഗീതയില്. കർമ്മസന്യാസ യോഗ പറഞ്ഞാൽ തന്നെ അറിയാം അല്ലെ. കർമ്മം ത്യജിക്കലാണ്. സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാം ഉപേക്ഷിക്കലാണ്. അപ്പൊ ഇവിടെ ശ്രീ പ്രഭുപാദർ തന്നിരിക്കുന്ന പേര് കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അപ്പോ കർമ്മം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം ചെയ്യുന്നത് തന്നെയാണ് കർമ്മസന്യാസ യോഗം. നമുക്ക് നോക്കാം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു,
കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോ ഭഗവാൻ കർമ്മസന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മത്യാഗം അല്ലെ? കർമ്മം ചെയ്യാതിരിക്കല്. എന്തുകൊണ്ട് കർമ്മം ചെയ്യാതിരിക്കണം? നമ്മൾ എല്ലാം മനസ്സുകൊണ്ട് തന്നെ ഉപേക്ഷിച്ചാലേ നമ്മൾ കർമ്മസന്യാസം നടക്കുള്ളൂ. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, കർമ്മം ഉപേക്ഷിക്കുകയാണോ വേണ്ടത്, അതോ കർമ്മം ഭഗവത് സേവനമായിക്കൊണ്ട് നിർവഹിക്കുകയാണോ വേണ്ടത്? ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കണോ? ഏതാണ് ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ പറയുന്നത്. അർജുനന് കൃത്യമായ ഒരു ഉത്തരം വേണം ഭഗവാന്റെ അടുത്ത് നിന്ന്, അല്ലെ? അതിനു വേണ്ടിയാണ് അർജുനൻ ഇത് ചോദിക്കുന്നത്. നമുക്കിവിടെ കാണാം, ഒരു സന്യാസി കയ്യില് കമണ്ടലും ഉണ്ട്, കാഷായ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, താടി മുടിയൊക്കെ നെട്ടി വളർത്തിയിട്ടുണ്ട്. പക്ഷെ കയ്യിൽ എന്തുണ്ട്? സിഗരറ്റും ഉണ്ട്, മൊബൈലും ഉണ്ട്, അല്ലെ? സന്യാസിക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ? ഒരിക്കലും ആവശ്യമില്ല, അല്ലെ? സന്യാസിയാണ് അദ്ദേഹം എങ്കില് അദ്ദേഹം ഇതെല്ലാം ഉപേക്ഷിക്കണം, അല്ലെ? ഇന്ദ്രിയങ്ങള് നമ്മളെ നിയന്ത്രിക്കാൻ പാടില്ല. ഇന്ദ്രിയങ്ങളുടെ എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച ആൾക്കാണ് സന്യാസിയാവാനുള്ള അർഹതയുള്ളൂ. അല്ലാതെ ഇതുപോലെയുള്ള ഒരു സന്യാസിനെ ഒരിക്കലും സന്യാസി എന്ന് പറയാൻ പറ്റില്ല, അല്ലെ? ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്ചയസകരാഭുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. അപ്പൊ ഏതാണ് കൃത്യമായിട്ട് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ. അതായത് കർമ്മ പരിത്യാഗവും ഭക്തിയുത കർമ്മവും രണ്ടും മുക്തിക്ക് നല്ലതാണ്. നമ്മൾ ഒരു പ്രഭു ചോദിക്കണ്ടായി മുക്തി എന്താണെന്ന്. അപ്പോ മുക്തിക്ക് അത് നല്ലതാണെങ്കിൽ ഒരിക്കലും മരിച്ചതിന് ശേഷമാണെങ്കിൽ ഇതൊന്നും നല്ലതാണെന്ന് പറയേണ്ട കാര്യമില്ല, അല്ലെ? മരിച്ചതിന് ശേഷമാണ് നമുക്ക് മുക്തി അഥവാ മോക്ഷം എങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള കർമ്മത്തെ കുറിച്ചൊന്നും ഭഗവാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും രണ്ടും മുക്തി മാർഗത്തിലേക്ക് നയിക്കുന്നത് തന്നെയാണ്. പക്ഷേ എന്നിരിക്കലും ഭക്തിയുതമായ ഭഗവത് സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അതായത് ഒരു കർമ്മവും ചെയ്യാതെ, നമ്മളിപ്പോ ഒരു ഗൃഹസ്ഥനാണ്, ഗൃഹം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കുകയാണ് സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ? കർമ്മത്യാഗം, അതായത് കർമ്മം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അദ്ദേഹം ഗൃഹം ഉപേക്ഷിച്ച് പോവുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ ഏതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്? കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം ഭക്തിയുതമായ സേവന കർമ്മമാണ്. അപ്പൊ ആ ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ആൾ എന്ത് ചെയ്യണം? ഇത് ഭഗവത് നിശ്ചയമാണ്, ഭഗവാനാണ് എന്നെ ഏൽപ്പിച്ചത് എന്നുള്ള രീതിയിൽ ആ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സന്യാസത്തിന്റെ ആവശ്യമില്ല. അതിനേക്കാൾ ശ്രേയസ്കരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്യുന്നത്, അല്ലെ? സന്യാസം സ്വീകരിക്കേണ്ട കാര്യം. അപ്പൊ നമ്മൾ വിചാരിക്കും സന്യാസികളാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളവരെന്ന്. പക്ഷെ ഭഗവാന്റെ അഭിപ്രായത്തിൽ എന്താണ്? ഭക്തിയുതമായ സേവന കർമ്മം ചെയ്യുന്നവരാണ് കർമ്മത്യാഗം ചെയ്യുന്നതിനേക്കാൾ ഉത്തമരായിട്ടുള്ളത് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്, അല്ലെ? ഇവിടെ നമുക്ക് ഒരു ചെറിയൊരു സ്റ്റോറി ഉണ്ട്. നൃഗരാജാവിന്റെ സ്റ്റോറിയാണ്. നമുക്ക് ഇവിടെ സ്ലൈഡിൽ കാണാൻ പറ്റും. ഒരു വലിയ ജൈജാന്റിക് ആയിട്ടുള്ള ഒരു പല്ലിയാണത്. ഈ പല്ലി മുമ്പ് നൃഗരാജാവായിരുന്നു. അതിന്റെ പൂർവ്വജന്മത്തില് നൃഗരാജാവായിരുന്നു. അദ്ദേഹം ഒരുപാട് കാമ്യകർമ്മങ്ങൾ, അതായത് ദാനം ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹം ഒരു ബ്രാഹ്മണന്, അതായത് കുറെ ബ്രാഹ്മണന്മാർക്ക് അദ്ദേഹം പശുദാനം, അതാണ് ഏറ്റവും വിശേഷപ്പെട്ട ദാനം, അല്ലെ? അങ്ങനെ കുറെ പശുക്കളെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്തു. അപ്പോ ആ ദാനം ചെയ്ത പശുക്കളുടെ കൂട്ടത്തില് ഒരു പശു എങ്ങനെയോ ഈ പറഞ്ഞ നൃഗരാജാവിന്റെ തൊഴുത്തിലേക്ക് തന്നെ തിരികെ വന്നു. ദാനം കൊടുത്ത് അദ്ദേഹം പശുക്കളെയും കൊണ്ടുപോയതാണ്. അത് തിരികെ വന്ന് ആ തൊഴുത്തിൽ വന്ന് നിൽക്കണ്ടായി. അപ്പൊ ഇത് രാജാവ് ശ്രദ്ധിച്ചില്ല, നൃഗരാജാവ് ശ്രദ്ധിച്ചില്ല. പിന്നെ ആ ദിവസം വേറൊരു ബ്രാഹ്മണന് അദ്ദേഹം പശുക്കളെ ദാനം ചെയ്ത കൂട്ടത്തില് മുമ്പേ ദാനം ചെയ്ത ഈ പശുവും കൂടെ ഉൾപ്പെട്ടു. അപ്പൊ അദ്ദേഹം അറിയില്ല, ഇത് ഈ പശുവിന് ഞാൻ നേരത്തെ വേറൊരു ബ്രാഹ്മണൻ ദാനം ചെയ്തതാണെന്നുള്ള കാര്യം രാജാവിന് അറിവില്ലായിരുന്നു. അപ്പൊ ഇദ്ദേഹം ഈ ദാനം കിട്ടിയ പശുക്കളെയും കൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോഴേ മുമ്പേ ദാനം സ്വീകരിച്ച ബ്രാഹ്മണൻ തിരികെ വന്നിട്ട് ഈ പശുവിനെ തിരിച്ചറിയാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് എനിക്ക് ദാനം കിട്ടിയ പശുവാണ്, ഇത് എങ്ങനെയാണ് അദ്ദേഹത്തിന് ദാനം കൊടുക്കുന്നത് എന്ന് പറഞ്ഞത് തെറ്റായ കാര്യമല്ലേ? അതായത് ഒരാൾക്ക് ദാനം കൊടുത്ത മുതല് മറ്റൊരാൾക്ക് ദാനം കൊടുക്കുന്നത് തെറ്റായ പ്രവൃത്തിയല്ലേ എന്ന് പറഞ്ഞു. അപ്പോ രാജാവിനെ കാര്യം പിടികിട്ടി. അപ്പോ രാജാവ് പുതിയ ബ്രാഹ്മണന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വേറെ പശുവിനെ തരാം അതിന് പകരം. അപ്പൊ അദ്ദേഹം പറഞ്ഞില്ല, എനിക്ക് ഈ പശു തന്നെ വേണം. അപ്പൊ രണ്ടു കൂട്ടർക്കും അതേ പശു തന്നെ വേണം. ആരും അതിന് പകരം മറ്റൊരു പശുവിനെ സ്വീകരിക്കാൻ തയ്യാറില്ല. കാരണം ഇതാണ് എനിക്ക് ദാനം കിട്ടിയ പശു എന്നാണ് രണ്ടാളുടെയും
ഇത് അങ്ങനെ അവസാനം അവർ തമ്മിൽ തർക്കമായി അവസാനം രാജാവിനെ ശപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു കർമ്മം കാരണം ആ രാജാവിന് പിന്നീടുള്ള ജന്മത്തിൽ ഒരു പല്ലിയായിട്ട്, വലിയൊരു പല്ലിയായിട്ട് വരേണ്ടി വന്നു. ആ പല്ലി വന്ന് കിടക്കുന്നത് ദ്വാരകയിലുള്ള ദ്വാരകയ്ക്ക് അടുത്തുള്ള ഒരു വനത്തില് ഒരു പൊട്ടക്കിണറ്റിലാണ് വന്ന് കിടക്കുന്നത്. അപ്പോ ഭഗവാന്റെ മക്കളൊക്കെ സാമ്പനും അതുപോലെ ഭഗവാന്റെ പ്രദ്യുമ്നൻ, അങ്ങനെ ഭഗവാന്റെ കുറെ മക്കളുണ്ടല്ലോ, ആ മക്കളൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ അവരുടെ പന്ത് ഈ പൊട്ടക്കിണറ്റിലേക്ക് വീണുപോയി. അപ്പൊ അവരത് എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അവിടെ ജൈജാന്റിക് ആയിട്ടുള്ള ഒരു പല്ലിയെ കാണുന്നത്. അപ്പൊ അതിനെ രക്ഷിക്കണം എന്ന് തോന്നി. അവർക്ക് ആർക്കും അതിനെ രക്ഷിക്കാൻ സാധിച്ചില്ല. അപ്പൊ അവര്, ഭഗവാനാണല്ലോ അവിടുത്തെ രാജാവ്, അപ്പൊ ഭഗവാന്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞ് ഭഗവാൻ തന്നെ വന്നു ആ പല്ലിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ പല്ലിനെ രക്ഷിക്കാൻ വന്ന് ഭഗവാന്റെ അടുത്ത് ഈ പല്ലി ഈ കഥകളൊക്കെ പറയാണ്. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണ് എനിക്ക് ഒരു പല്ലിയായിട്ട് വരേണ്ടി വന്നത്. അപ്പൊ നമ്മള് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ദാനം ചെയ്തത്. അദ്ദേഹം അറിയാതെയാണ് ആ പശു 2 പേർക്ക് ദാനം ചെയ്യേണ്ടി വന്നത്. ഒരു പശുവിനെ 2 പേർക്ക് ദാനം ചെയ്യാന്നുള്ള ഒരു കർമ്മം അദ്ദേഹം ചെയ്തത് അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന ശിക്ഷ എന്താണ്? നമ്മള് ഒരു ഗുണത്തിന് വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലെ, അതിനിടയിൽ വരുന്ന തെറ്റുകളെ നമ്മൾ ഇഗ്നോർ ചെയ്യാറാണ്, നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പൊ ആ ഒരു ചെറിയ തെറ്റ് പോലും നമുക്ക് എന്താണ് വരുത്തുന്നത്? ഇതുപോലൊരു മൃഗജീവിതത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. പക്ഷേ ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവന കർമ്മത്തിന്റെ റിസൾട്ട് ഇങ്ങനെയല്ല. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സത്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് നല്ലത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ചിലപ്പോ തെറ്റായ റിസൾട്ടും വരും. പക്ഷെ ഭഗവത് സേവനം എന്ന് പറഞ്ഞാൽ സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതി മഹതോ ഭയ എന്നാണ് പറയുന്നത് അല്ലെ. വളരെ കുറച്ചാണ് സേവനങ്ങൾ ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്നതെങ്കിൽ പോലും അതിന് കംപ്ലീറ്റ് നല്ല റിസൾട്ടാണ് കിട്ടുക. ഇപ്പോ പറയുന്നത് ഇദ്ദേഹത്തിന് ഭഗവാന്റെ ഒരു സാമീപ്യം കൂടെ കിട്ടി അല്ലെ. സാമീപ്യം കിട്ടാൻ കാരണം ഇദ്ദേഹം ഒരു അമ്പലത്തിന് വേണ്ടി ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു, സേവനം ചെയ്തിട്ടുണ്ടായിരുന്നു, സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ടായിരുന്നു നൃഗരാജാവായിരുന്നപ്പോ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭഗവാനുമായിട്ട് ഒരു കണക്ഷൻ കിട്ടിയത്. ഭഗവാനാൽ പ്രൊട്ടക്ട് ചെയ്യാൻ, ഭഗവാനാണ് അദ്ദേഹത്തിന് മോക്ഷം കൊടുത്തത് അല്ലെ. ഭഗവാന്റെ കൈ കൊണ്ട് സ്പർശിച്ചപ്പോ അദ്ദേഹത്തിന് മുക്തി കിട്ടി, അദ്ദേഹം ഉപരിലോകത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു കർമ്മം അദ്ദേഹത്തിന്, അതായത് ടെമ്പിൾ സർവീസ് ചെയ്തുകൊണ്ട് ഒരു അമ്പല കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് കൊടുത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഭഗവാനെ കാണാനുള്ള ഒരു അവസരം കിട്ടിയതെന്നും പറയുന്നു. സ്നേയസ്സ നിത്യസന്യാസി യോ നദ്വേഷ്ടി ന കങ്ക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പോ മോക്ഷത്തെ കുറിച്ചും ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതായത് കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. നിത്യസന്യാസി എന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന് കർമ്മഫലങ്ങളോട് ആഗ്രഹങ്ങളും ഇല്ല, കർമ്മഫലങ്ങളെ വെറുക്കുന്നുമില്ല. അതായത് ഞാനൊരു ജോലി ചെയ്ത് എനിക്കൊരു ബെനിഫിറ്റ്, അതായത് ഫലം കിട്ടി എന്ന് വിചാരിച്ച് അതിനോട് വെറുപ്പ് അദ്ദേഹം കാണിക്കുന്നില്ല. എന്തുകൊണ്ട്? അദ്ദേഹം സന്യാസി ആയതുകൊണ്ട് എനിക്ക് കർമ്മഫലം ആവശ്യമില്ല എന്ന് പറയുന്നില്ല, എന്നാൽ അത് ആഗ്രഹിക്കുന്നുമില്ല. അതാണ് നിത്യസന്യാസി പറയുന്നത്. പിന്നെയോ അയാൾ ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നു. എന്താണ് ഈ ദ്വന്ദ്വങ്ങള്? സുഖം, ദുഃഖം, അതുപോലെ രാഗം, ദ്വേഷം, അതുപോലെയുള്ള കാര്യങ്ങളാണ് ഈ ദ്വന്ദ്വങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് ഈ ഭൗതിക ലോകത്ത് എല്ലാറ്റിനും ദ്വന്ദ്വങ്ങളാണ് അല്ലെ. സന്തോഷം ഉണ്ടെങ്കിൽ സങ്കടം ഉണ്ടാവും, അതുപോലെ എന്താണ്, നമുക്ക് ഒരാളോട് ഇഷ്ടം ഉണ്ടാവുമ്പോ ഒരാളോട് ദ്വേഷം ഉണ്ടാവും, അതാണ് രാഗദ്വേഷം എന്ന് പറയുന്നത്. പിന്നെയോ ലാഭം, നഷ്ടം, ഇതിലൊക്കെ നമ്മൾ എന്താണ് ബോധേഡാണ് അല്ലെ. ലാഭത്തിൽ നമ്മൾ സന്തോഷിക്കും, നഷ്ടത്തിൽ നമ്മൾ വേദനിക്കും. പക്ഷേ ഈ ഒരു കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാത്ത ഈ നിത്യസന്യാസി എന്ന് പറയുന്ന ആളിന് ഇങ്ങനെയുള്ള ദ്വന്ദ്വങ്ങളില്ലാതെ അങ്ങനെയുള്ള ആളിന് ഭൗതിക ബന്ധനത്തിൽ നിന്ന് എളുപ്പം മുക്തി കിട്ടുന്നു. അദ്ദേഹത്തിന് ബന്ധനം ഉണ്ടാവില്ല. ഈ ഭൗതിക ലോകത്ത് എല്ലാ ബന്ധങ്ങളുടെയും നടുവിലാണ് അദ്ദേഹം ജീവിക്കുന്നതെങ്കിൽ പോലും അദ്ദേഹത്തിന് അതിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. അതിൽ നിന്ന് അവർക്ക് പെട്ടെന്ന് മുക്തി കിട്ടും. അങ്ങനെ മുക്തി കിട്ടുമ്പോഴാണ് നമുക്ക് മോക്ഷം ലഭിക്കുന്നത്. അതായത് ഈ മോക്ഷം എന്ന് പറയുന്നത് മരിച്ചാൽ കിട്ടുന്ന ഒന്നല്ല. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ ബന്ധങ്ങളോടുള്ള ഡിറ്റാച്ച്മെന്റ്, അതായത് അവർക്കൊന്നും ചെയ്യില്ല, അവർ വേണ്ട വെക്കുക, അങ്ങനെയല്ല, അവരോടുള്ള അറ്റാച്ച്മെന്റ് കുറയ്ക്കുക, ഇല്ലാതെ ഇരിക്കുക. അതായത് നമുക്കൊരു സങ്കടം വരുമ്പോൾ വല്ലാണ്ട് അങ്ങ് കരഞ്ഞ് തളർന്നു പോവുക, അല്ലെങ്കിൽ ഒരു സന്തോഷം കിട്ടുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് ആഹ്ലാദിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആളായിരിക്കും ആര്? നിത്യസന്യാസി പറയുന്നത്.
സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോ ഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മാന ചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പോ ഭഗവാൻ എന്താ പറയുന്നത്? എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു, അതായത് സന്യാസിയാണ് ഞാൻ അല്ലെ, എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിന് സന്തുഷ്ടി നേടാനാവില്ല എന്നാണ് പറയുന്നത്. എന്ത് അദ്ദേഹം ചെയ്യണം? ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് സന്തുഷ്ടി നേടാൻ സാധിക്കുള്ളൂ. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അതായത് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിക്കാണ് ഭഗവത് പ്രാപ്തി ഉള്ളത്. അപ്പോ മുക്തിയാണോ ഭക്തിയാണോ ഏതാണ് വേണ്ടതെന്ന് നമുക്ക് ഇവിടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മുക്തി ആർക്ക് കിട്ടും? ഇതിലൊന്നും എല്ലാറ്റിനും ഈ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് എന്ത് കിട്ടും? മുക്തി കിട്ടും അല്ലെ? പക്ഷെ മുക്തിയാണോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്? അങ്ങനെ മുക്തി കിട്ടിയത് കൊണ്ടും അദ്ദേഹത്തിന് സന്തുഷ്ടി ഒന്നും കിട്ടില്ല. എപ്പോഴാണ് സന്തോഷം കിട്ടുള്ളൂ? ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളിനെ, അങ്ങനെയുള്ള ചിന്താശാലിയായ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അദ്ദേഹത്തിന് യഥാർത്ഥത്തിലുള്ള എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള ശരിയായ അറിവുള്ളയാള് അല്ലെ, അദ്ദേഹം എന്താ ചെയ്യുക? ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ അചിരേണ എന്നാ പറയുന്നത്, വളരെ പെട്ടെന്ന് തന്നെ ഭഗവത് പ്രാപ്തി ഉണ്ടാവും. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേ ന സ പാപേന പത്മപത്രമിവാംഭസാം. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മങ്ങൾ ബാധിക്കുകയില്ല. അപ്പോ ഇവിടെ ഭഗവാൻ ആ ഡിറ്റാച്ച്മെന്റിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു തരുന്നത്. അതായത് ആസക്തി കൂടാതെ ഫലത്തെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് സ്വന്തം കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ എങ്ങനെയാണ് ഇരിക്കുക? നമ്മൾ കാണുന്നുണ്ട് ഇവിടെ അല്ലെ, ഒരു വെള്ളത്തില് താമരയില നമുക്ക് കാണാൻ പറ്റും അല്ലെ, നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്ന ഒന്നാണ് അല്ലെ. വെള്ളത്തില് താമര വളർന്നിടത്ത് ഇലയില് എന്താണ്? വെള്ളം നിൽക്കില്ല അതിനകത്ത്, അത് വെള്ളം ഇങ്ങനെ ഉരുണ്ട് പോകും അല്ലെ. വെള്ളത്തിനകത്താണ് ഈ താമരയില ഇരിക്കുന്നത് എങ്കിൽ പോലും ആ താമരയില ചീഞ്ഞു പോവുകയില്ല, അതില് വെള്ളം നിൽക്കുകയില്ല. അതുപോലെ ആയിരിക്കണം നമ്മുടെ കർമ്മഫലങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. മറ്റ് സാധാരണ ഇലകളൊക്കെ എന്താ ചെയ്യാം? വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാല് അത് ആ വെള്ളം കൊണ്ട് കുതിർന്ന് അളിഞ്ഞു പോകും അല്ലെ. പക്ഷെ താമര ഇലയിൽ എന്താണ്? വെള്ളം ബാധിക്കുന്നേ ഇല്ല. അത് എത്ര കാലം വെള്ളത്തിൽ ഇരുന്നാലും അത് ഒരു പ്ലാസ്റ്റിക് വെള്ളത്തിലിട്ട പോലെയാണ് അതിരിക്കുക അല്ലെ. അത് ഇലയാണ്, പച്ച ഇലയാണ്, അങ്ങനെയെങ്കിൽ പോലും അതില് വെള്ളം നിൽക്കില്ല. അതുപോലെ ആവണം നമ്മുടെ കർമ്മഫലങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കുന്നത്. അതായത് സുഖങ്ങളാവട്ടെ ദുഃഖങ്ങളാവട്ടെ എന്ത് തന്നെ ആവട്ടെ നമ്മളെ ബാധിക്കില്ല. ഇത്തരത്തിൽ താമര ഇല പോലെ ആയി മാറും നമ്മള് എങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള കർമ്മഫലങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ഭക്തന് കർമ്മഫലങ്ങളൊന്നും ബാധിക്കില്ല. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽ പെട്ട് വലയുന്നു. അപ്പൊ ഇതിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭക്തനായിട്ടുള്ള ഒരാൾ, സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ, അദ്ദേഹം കർമ്മഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് പൂർണ്ണ സമാധാനം കിട്ടുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹം സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി എവിടെയും ആഗ്രഹിക്കുന്നില്ല അല്ലെ. എല്ലാം അത് ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. മുഴുവൻ കർമ്മവും ചെയ്യുന്നത് ഭഗവാന്റെ സന്തോഷം, ഭഗവാനെ സന്തോഷിപ്പിക്കുക അല്ലെ. എന്താണ്? ധർമ്മംസ്തു സാക്ഷാത് ഭഗവത് പ്രണീതം എന്ന് പറയുമ്പോ ഭഗവാനെ പ്രീതിപ്പെടുത്തലാണ് നമ്മുടെ യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത്. അത് തിരിച്ചറിഞ്ഞിട്ടുള്ള ഭക്തൻ സ്വന്തം കർമ്മഫലങ്ങളൊക്കെ ഭഗവാനായിട്ട് സമർപ്പിക്കുന്നു, അതുകൊണ്ട് തന്നെ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവന്റെ അവസ്ഥ എന്താണ്? അദ്ദേഹം തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോ നമുക്ക് എന്തെങ്കിലും നേട്ടം കിട്ടണം എന്ന് മാത്രം ചിന്തിച്ച് അതിനു വേണ്ടി മാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും അതിന് വിചാരിച്ച റിസൾട്ട് കിട്ടില്ല അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്? വളരെ ദുഃഖം ഉണ്ടാവും, വല്ലാതെ പ്രശ്നങ്ങളിൽ വരും. പിന്നെ മാത്രമല്ല ഇനിയും എനിക്ക് നേടണം, അത് പോസിറ്റീവ് റിസൾട്ട് വന്നാൽ എന്താ സ്ഥിതി? നമ്മള് വല്ലാണ്ട് ഇനിയും പണിയെടുത്ത് ഇനിയും നമ്മൾക്ക് ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് അതിൽപ്പെട്ട് വലയുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ
നമ്മൾ എങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടി, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്താൽ മാത്രമേ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് കിട്ടുന്നത് എന്തായാലും നമുക്ക് ഭഗവാന് വേണ്ടിയാണെങ്കിൽ നമുക്ക് സന്തോഷം കിട്ടും. ഇന്നലെ ഒരു പ്രഭു പറഞ്ഞിരുന്നു, ശ്ലോകം നമ്പർ പറയാൻ ഞാൻ മറന്നുപോയി. ഈ 5-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകാണ്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്? ശരീരസ്ഥനായ ആത്മാവ് അല്ലെ, ആത്മാവിന്റെ കാര്യം ഭഗവാൻ പറയുന്നത്. ഈ ആത്മാവ് എന്താണ്? തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥനാണ് അല്ലെ, ഈ ശരീരത്തിന്റെ ഉടമസ്ഥനാണ് ആത്മാവ്. എന്തുകൊണ്ട്? ആത്മാവില്ലെങ്കിൽ ഈ ശരീരത്തിന് എന്തില്ല? ജീവനില്ല അല്ലെ, അത് ജഡമായി മാറും. അപ്പൊ ഈ ശരീരത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആത്മാവ് കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല, അത് ഒരു കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. കാരണം എന്താണ്? ആത്മാവിന് ഒന്നും ചെയ്യേണ്ടതില്ല അല്ലെ. ശരീരത്തിലെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടിയാണ് നമ്മൾ പലതും ഈ ഭൗതിക ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പക്ഷെ ആരെ ആസ്വദിക്കുന്നില്ല? ആത്മാവ് ആസ്വദിക്കുന്നില്ല അല്ലെ. ആത്മാവ് കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. അപ്പൊ ഇതൊന്നും തന്നെ ആരുടെ പ്രവൃത്തിയല്ല? ആത്മാവിന്റെ പ്രവൃത്തിയല്ല. പിന്നെ ആരാ ഇത് ചെയ്യുന്നത്? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. നമ്മൾ ഏത് ഗുണത്തിലാണോ ആ ഗുണമാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് അല്ലെ. ഇവിടെ നമുക്ക് കാണാം, ഒരു പാവയെ കുറച്ചു പേര് കൺട്രോൾ ചെയ്യുന്നത് അല്ലെ. ഇതുപോലെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആര് കൺട്രോൾ ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങള്. ഏതൊക്കെയാണ് ത്രിഗുണങ്ങൾ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. സത്ത്, രജസ്, തമസ് അല്ലെ. ഈ 3 ഗുണങ്ങളാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഉണ്ടാക്കിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിനകത്ത് പെട്ടാണ് നമ്മള് കർമ്മങ്ങൾ ചെയ്യുന്നത്. 5-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ ശ്ലോകം. തദ്ബുദ്ധയസ്തദാത്മാനഃ തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂത കൽമഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശയവും എല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പോ നമ്മുടെ മനസ്സും ബുദ്ധിയും നമ്മുടെ വിശ്വാസവും ആശ്രയവും, അതായത് ഭഗവാനാണ് നമ്മളെ സംരക്ഷിക്കുന്നത്, ഭഗവാനാണ് നമ്മളെ നിലനിർത്തി പോരുന്നത്, നമുക്കുള്ളത് എല്ലാം തന്നിരിക്കുന്നത് ഭഗവാനാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമുക്ക് കേവല ആശ്രയം ഭഗവാനാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവണം. അത് ബുദ്ധിയും മനസ്സും വിശ്വാസവും എല്ലാം ഒത്തുചേർന്ന് അല്ലെ, എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ, അതായത് ആ സമയത്താണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ലഭിക്കുന്നത്. അപ്പൊ ഈ 4 കാര്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം, ഇതെല്ലാം ഭഗവാനാണെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ നമുക്ക് യഥാർത്ഥ ജ്ഞാനം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനം നമുക്ക് കിട്ടണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തന്നെ ആവണം. അല്ലാതെ ആരെങ്കിലും നമുക്ക് പറഞ്ഞു തന്നത് കൊണ്ട് നമുക്ക് അത് യഥാർത്ഥ ജ്ഞാനമാണെന്ന് കൺഫേം ചെയ്യാൻ പറ്റില്ല അല്ലെ. അത് എങ്ങനെയാണ് വരുന്നത്? സ്വയമേവ സ്ഫുരത്യത. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മള് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തുമ്പോ അതായത് നാവ് പ്രസാദം കഴിക്കാൻ ഉപയോഗിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന്, അതായത് പരമാത്മാവ് നമ്മുടെ ഉള്ളിലാണുള്ളത് അല്ലെ, ആ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് യഥാർത്ഥ ജ്ഞാനം സ്വയമേവ സ്ഫുരത്യത എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ വ്യക്തി ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. എന്താണ് മുക്തിമാർഗം? അത് നമ്മൾ ഈ ഭൗതികമായ ലോകത്തിൽ നിന്നുള്ള ഡിറ്റാച്ച്മെന്റ് തന്നെയാണ് മുക്തിമാർഗം. അങ്ങനെ ഡിറ്റാച്ച്മെന്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഭഗവത് സേവനത്തിൽ നിരതരാവാൻ സാധിക്കുള്ളൂ. നമ്മൾ പഠിച്ചിട്ടുണ്ട് 2-ാമത്തെ അധ്യായത്തിൽ അല്ലെ, ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മികാം ബുദ്ധി സമാധൗ ന വിധീയതേ. അങ്ങനെയുള്ള ആളുകൾക്ക്, അതായത് ഈ ഭൗതികമായ ഐശ്വര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്ത് കിട്ടില്ല? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടില്ല. അവർക്ക് അതിനുള്ള കഴിവുണ്ടാവില്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല എന്ന് 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ ഭഗവാന്റെ 3 തരം വിസ്തരണങ്ങളെയാണ് കാണിക്കുന്നത്. ഒന്ന് ബ്രഹ്മൻ നമ്മൾ പഠിച്ചു. എന്താണ് താത്വികമായിട്ട് നമ്മളെ ഈ വേദം പഠിക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ അവ്യക്തിഗത ബ്രഹ്മത്തെ കുറിച്ച് പഠിക്കുന്ന ആളുകൾക്കാണ് ബ്രഹ്മൻ എന്ന നിലയിൽ ഭഗവാന്റെ ബ്രഹ്മജ്യോതി ആണ് ആത്യന്തികമായിട്ടുള്ള ശരി, അതിനപ്പുറത്തെ ഒരു രൂപമില്ല ഭഗവാനെന്ന് ചിന്തിക്കുന്നവര്. പിന്നെ പരമാത്മാവ്, യോഗികളായിട്ടുള്ളവര്, ഭഗവാനെ ധ്യാനിക്കുന്നവര് ചതുർഭുജത്തിലുള്ള ഭഗവാനെയാണ് ധ്യാനിക്കുന്നത്, പരമാത്മാവായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുന്നത് ഭക്തന്മാർക്ക് മാത്രം
അറിയാൻ പറ്റുന്നതാണ് അല്ലെ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തന്മാർക്കാണ് ഭഗവാനെ അറിയാൻ സാധിക്കുക. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശുപാകേ ച പണ്ഡിതാ സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളിനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? നമുക്കൊക്കെ നമ്മളെ അനലൈസ് ചെയ്യാൻ എന്താണ് നമ്മളെന്ന് അനലൈസ് ചെയ്യാൻ പറ്റിയ ഒരു ശ്ലോകമാണ്, നല്ലൊരു ശ്ലോകമാണ്. അതായത് അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്ന ആളാണ് പണ്ഡിതന്മാർ എന്നാണ് പറയുന്നത്. അതായത് നല്ല അറിവുള്ള ഒരു ബ്രാഹ്മണൻ അല്ലെ, അറിവും വിനയവും ഉള്ള ഒരു ബ്രാഹ്മണനെ കാണുമ്പോഴും ഒരു നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളിനെ കാണുമ്പോഴും നായയെ കാണുമ്പോഴും ആനയും പശുവിനെയും കാണുമ്പോഴും ഒരേപോലെയാണ് ആ പണ്ഡിതൻ ദർശിക്കുന്നത് എന്നാണ് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? എല്ലാ ജീവാത്മാവിന്റെയും ഉള്ളില് ഭഗവാൻ പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഈ പണ്ഡിതനായിട്ടുള്ള ആള് കാണുന്നത് ആ ശരീരത്തെ അല്ല. അതായത് ഇപ്പൊ നായയെ കാണുമ്പോൾ നായയുടെ ഒരു ശരീരം, ഒരു ചണ്ടാളിനെ കാണുമ്പോൾ ചണ്ടാളിന്റെ ശരീരം, പിന്നെ ബ്രാഹ്മണനെ കാണുമ്പോൾ ബ്രാഹ്മണന്റെ ശരീരം, ഇതല്ല ആ വ്യക്തി കാണുന്നത്. പണ്ഡിതനായിട്ടുള്ള ആള് അവരിൽ എല്ലാവരിലും സ്ഥിതി ചെയ്യുന്ന ആ ഭഗവാനെയാണ് ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇവരിൽ ആരെയും തമ്മിൽ വ്യത്യാസം ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അത്രയ്ക്കൊക്കെ ആവാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലെ. നമ്മൾ ചിലരൊക്കെ പറയും ഞാൻ ഭയങ്കര ഭക്തന്മാരാണ്, കുറെ മാല ജപിക്കുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്ക് നമ്മളെ അനലൈസ് ചെയ്യാനുള്ള ഒരു നല്ല ശ്ലോകാണിത്. 20ാമത്തെ ശ്ലോകം. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോ ദ്വിജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢഃ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. ഇത് നമ്മളെയൊക്കെ ചിന്തിപ്പിക്കുന്ന ഒരു ശ്ലോകമാണ് അല്ലെ. ഇതിൽ എന്താ ഭഗവാൻ പറഞ്ഞു തരുന്നത്? ആനന്ദത്തിൽ ആഹ്ലാദിക്കാത്തത് അല്ലെ, ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖിതനാവുകയോ ചെയ്യാതെ. അപ്പൊ ആ വ്യക്തിക്ക് എന്തില്ല? സന്തോഷം വരുമ്പോ സന്തോഷം ഇല്ല. അപ്പൊ നമ്മൾ തോന്നുന്ന ഒരു വികാരം ഇല്ലാത്ത ഒരു ജീവിയാണ് ഈ പറയുന്ന ഭക്തൻ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുക അല്ലെ. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം കേട്ടോ, അപ്പൊ ശരിക്കും മനസ്സിലാവും. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖവും ഇല്ല. അങ്ങനെയുള്ളയാളിനെ എന്താ പറയുന്നത്? സ്ഥിരബുദ്ധിയോടെ. അദ്ദേഹത്തിന് നല്ല സ്ഥിരബുദ്ധി ഉണ്ട്. എന്തുകൊണ്ടാണ്? അയാൾ പെട്ടെന്ന് തകർന്നു പോവുകയില്ല, പെട്ടെന്ന് സ്വന്തം നില വിട്ട് അമിതമായി ആഹ്ലാദിക്കുന്നുമില്ല. അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ഭഗവത് ജ്ഞാനിയായിട്ട് ജീവിക്കുന്ന ആള് ഈ ഭൗതിക ലോകത്തല്ല ജീവിക്കുന്നത്. അദ്ദേഹം ഭൗതിക അതീതൻ തന്നെ എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് തോന്നും നമ്മൾ ഈ ഒരു ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലാഞ്ഞാല് നമ്മളെ ഒരു ഒരു സ്പെഷ്യൽ സ്പീഷീസ് ആയിട്ട് എല്ലാവരും കാണുന്നു അല്ലെ. നമുക്കൊരു സന്തോഷം കിട്ടില്ല. നമ്മൾ ആ ഒരു വ്യക്തിയെ ചിന്തിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാവും. അതിനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു തരാം ഞാൻ. ഒരു ഭൗതികമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇപ്പോ ഒരു അച്ഛനും അമ്മയും വീട്ടിലുണ്ട്, അവിടെ കുട്ടികളൊന്നും ഇല്ല. അപ്പൊ അവര് ഭക്ഷണം ഉണ്ടാക്കി, ഉച്ചയ്ക്ക് നല്ല സാമ്പാർ വെച്ചു. അപ്പൊ വൈകിട്ടത്തെ ഭക്ഷണത്തിന് അവര് ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞു. ചപ്പാത്തി സാമ്പാർ കൂട്ടി കഴിക്കാം. ഓ മതി, നല്ല സാമ്പാറാണ്, നല്ല ടേസ്റ്റ് ഉള്ള സാമ്പാറാണ്, അത് കൂട്ടി കഴിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അവര് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ മകൻ വിളിക്കുകയാണ്, ഞാൻ വരുന്നുണ്ട്, ഇന്ന് എന്താ ഭക്ഷണം ചോദിച്ചു. അപ്പൊ ചപ്പാത്തിയാണ്, സാമ്പാറേ ഉള്ളൂ അതിന് പറഞ്ഞു. ഓക്കെ, ഞാൻ എത്താൻ വൈകിയാലോ, അതുകൊണ്ട് നിങ്ങൾ കഴിച്ചോളൂ എന്നും പറഞ്ഞു. അങ്ങനെ അവര് ഭക്ഷണം കഴിക്കാനിരുന്നു. ആദ്യം ചപ്പാത്തി എടുത്തു, സാമ്പാർ കൂട്ടി നല്ല രുചിയായിട്ട് അവര് ആഹാരം കഴിക്കുകയാണ്. ആ സമയത്താണ് മകൻ കയറി വരുന്നത്. നല്ല പനീർ ബട്ടർ മസാല കറിയായിട്ട് വരികയാണ്. അപ്പൊ ഇവര് 3 പേരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ സാമ്പാർ കൂട്ടി ചപ്പാത്തി കഴിക്കുമ്പോൾ അച്ഛനും അമ്മയും നല്ല ടേസ്റ്റിലാണ് കഴിച്ചത്, നല്ല രുചി ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഈ പനീർ കറി കൂട്ടി കഴിക്കുമ്പോ കഴിഞ്ഞിട്ട് പിന്നെ സാമ്പാർ കൂട്ടുമ്പോ എന്താണ് അതിന് രുചി കുറയുന്നത്? എന്തുകൊണ്ടാണ്? അതുപോലെയാണ് ഈ പറയുന്ന ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുമ്പോഴും. അതായത് നമുക്ക് കൂടുതൽ രുചിയുള്ള ഒന്ന് കിട്ടുമ്പോ പഴയത് രുചികരമാണെങ്കിൽ പോലും അത് രുചിയില്ലാത്തതായിട്ട് നമുക്ക് തോന്നുന്നു. അതുപോലെ ഈ ഭൗതികമായ സന്തോഷങ്ങളിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം നമുക്കറിയാം. ഭൗതികമായി ജീവിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു സന്തോഷം, സങ്കടം, ദുഃഖം വരുമ്പോൾ സങ്കടമുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വിട്ട് ഭക്തിയുത സേവനത്തിലേക്ക് ഏർപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ആനന്ദം അതിനേക്കാൾ ഒരുപാട് കൂടിയതാണ്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് എന്തില്ലാത്തത്? ഈ ഭൗതികമായ കാര്യങ്ങളിൽ
ഒരുപാട് ആനന്ദമോ അല്ലെങ്കിൽ ഭൗതികമായ ദുഃഖങ്ങളിൽ ഒരുപാട് ദുഃഖമോ ഇല്ലാതിരിക്കുന്നത് അതുകൊണ്ടാണ്. നമുക്ക് ഉന്നതമായിട്ടുള്ള ഒരു രുചി, ഉന്നതമായിട്ടുള്ള ഒരു സന്തോഷം നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ചെറിയ ഒരു സന്തോഷത്തോടെ സ്വാഭാവികമായിട്ടും നമുക്ക്, അതുകൊണ്ടാണ് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞത്, സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണത്. പക്ഷെ ഈ ഒരു ശ്ലോകം നമുക്ക് വിശദീകരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ആ വ്യക്തി ഒരു ദുഃഖിതനായിട്ട് ഒരു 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 വല്ലാത്തൊരു അവസ്ഥയിലുള്ള ഒരാളാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ആ വ്യക്തി നല്ല സന്തോഷത്തിലാണ്. എന്തുകൊണ്ടാണ്? ഭഗവാനുമായിട്ടാണ് അദ്ദേഹം കണക്ട് ചെയ്തിട്ടുള്ളത്, അല്ലെ? എല്ലാറ്റിന്റെയും സംഭരണിയായിട്ടുള്ള ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് കിട്ടുന്ന ആനന്ദം എത്രയാണെന്ന് ഊഹിക്കാൻ ഭൗതികതയിൽ ജീവിക്കുന്ന ഒരാൾക്ക് പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്. അല്ലാണ്ട് അദ്ദേഹം ഒരു വികാരമില്ലാത്ത ഒരു ജീവിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി ആയതുകൊണ്ടോ അല്ല, ഇതിലും സന്തോഷം കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ടല്ല, ഈ ഭൗതികതയിലുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിന് സന്തോഷം തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഉന്നതമായ ഒരു രുചി ഭക്തിയുത സേവനത്തിലൂടെ കിട്ടുന്നത് കൊണ്ടാണ്. യേഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതീഷുരമതേ ബുധഃ. ക്ലാസ് ലൈവ് പോകുന്നില്ലേ മാതാജി? മാതാജി ലൈവ് ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പോ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ബുദ്ധിമാന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്? യഥാർത്ഥത്തിലുള്ള ജ്ഞാനം മനസ്സിലാക്കാൻ കഴിവുള്ള ആളാണ് ബുദ്ധിമാന്മാർ, അല്ലെ? അല്ലാണ്ട് ഭൗതികമായിട്ട് മാത്രം നമ്മൾ ബുദ്ധിമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയാണ് വിചാരിക്കുക? നന്നായി എഡ്യൂക്കേഷൻ ചെയ്യാൻ പറ്റുന്ന, അല്ലെ? ഈ ഭൗതിക ലോകത്ത് നല്ല സ്കോളേഴ്സ് ആയിട്ടുള്ള ആളുകളാണ് നമുക്ക് ബുദ്ധിമാന്മാരെന്ന് തോന്നുന്നത്. പക്ഷെ ഭഗവാൻ ഇവിടെ ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന ആളാണ് യഥാർത്ഥത്തിലുള്ള ബുദ്ധിമാന്മാർ. അല്ലാതെ ഈ ഭൗതിക ലോകത്ത് ഒന്നും ആഗ്രഹിച്ച് അതിന്റെ പുറകെ പോകുന്നവരെ ഭഗവാൻ മൂഢൻ എന്നാണ് പറയുന്നത്. അപ്പോ ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അപ്പോ ഭൗതിക ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് കിട്ടുന്ന സുഖദുഃഖങ്ങളിൽ ആര് പങ്കുകൊള്ളുന്നില്ല? ബുദ്ധിയുള്ള ആളുകള്. ഭഗവത് സേവനമാണ്, ഭഗവാനിലേക്ക് തിരിച്ചു പോകലാണ് യഥാർത്ഥ ധർമ്മം, ഭഗവാന്റെ സേവനമാണെന്ന് തിരിച്ചറിയുന്ന ആളുകള് ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. ഇല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യം അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പോ ഭൗതികമായിട്ടുള്ള സുഖമാവട്ടെ ദുഃഖമാകട്ടെ ഇതിനൊക്കെ എന്തുണ്ട്? ഒരു സ്റ്റാർട്ടും ഉണ്ട്, ഒരു എൻഡും ഉണ്ട്, അല്ലെ? ആദ്യമുണ്ട് അവസാനവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് നശ്വരമായിട്ടുള്ള സുഖമാണെന്ന് ആർക്കറിയാം? ബുദ്ധിയുള്ളവർക്കറിയാം. വളരെ പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. ഞാൻ ഒരുപാട് ഇതിനകത്ത് സന്തോഷിക്കുമ്പോ കുറച്ച് കഴിയുമ്പോൾ ആ വേദനയിൽ ഞാൻ വേദനിക്കേണ്ടിയും വരുന്ന ഉള്ള ബോധം ആർക്കുണ്ട്? ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരതില് സന്തോഷം കണ്ടെത്താൻ, സുഖങ്ങളിലും സന്തോഷങ്ങളിലും സന്തോഷം കണ്ടെത്താനും ശ്രമിക്കുന്നില്ല, ദുഃഖങ്ങളില് പങ്കുകൊള്ളുന്നുമില്ല. നമുക്കിവിടെ സ്ലൈഡില് കുറച്ച് ഇത് കാണാം. അതായത് ഒരു ലൈറ്റിന്റെ പുറകെ ഓടുന്ന മഴപ്പാറ്റ, അല്ലെ? ഈയാമ്പാറ്റ എന്ന് പറയും. അതെങ്ങനെയാണ്? ലൈറ്റിന്റെ പുറകെ പോയി ആ ലൈറ്റിന്റെ ചൂട് കൊണ്ട് അത് അപ്പൊ തന്നെ ചത്തുപോകും. അതെന്തുകൊണ്ടാണ്? ആ ഒരു വെളിച്ചം അതിനെ അട്രാക്ട് ചെയ്യുന്നതുകൊണ്ടാണ് അതിന് നാശം സംഭവിക്കുന്നത്, അല്ലെ? നമുക്ക് കാണാൻ പറ്റും മഴയൊക്കെ വരുന്ന സമയത്ത് മഴപ്പാറ്റയൊക്കെ ഒന്നാകെ വന്ന് എല്ലാം കൂടെ ചത്തടിഞ്ഞ് വീഴുന്നത്. പിന്നെ ഇവിടെ ഒരു താമരയുടെ ഉള്ളിലേക്ക് ആര് കയറാണ്? വണ്ട്. അത് തേൻ കുടിക്കാൻ വേണ്ടി കയറാണ്. ആ തേനിന്റെ രുചി അതിനെ അട്രാക്ട് ചെയ്യാണ്. അങ്ങനെ അത് അവിടെ കയറിയിരുന്ന് ആ താമര കൂമ്പുമ്പോ അതെന്താണ്? അത് അവിടെ കിടന്ന് ചത്തുപോകുന്നു. മീനിനെ ഇരയിട്ട് കൊടുക്കുമ്പോ അതിനെ പിടിച്ച് കൊല്ലാണ് ചെയ്യുന്നത്, അല്ലെ? ആളുകള് മീൻ പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ മാൻ നല്ല മ്യൂസിക് കേട്ടിട്ട് അതിന്റെ പുറകെ ഓടി അതിനെ വലയിലാക്കും മാനിനെ. ഇങ്ങനെ ഓരോ ഇന്ദ്രിയ സുഖങ്ങളും നമ്മളെ കുരുക്കുകയാണ് ചെയ്യുക, നമ്മളെ നാശത്തിലേക്കാണ് കൊണ്ടുപോവുക. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നമ്മൾ കൂടുതൽ സന്തോഷം കൊടുക്കാൻ ശ്രമിക്കും തോറും നമ്മള് നാശത്തിലേക്കും ദുഃഖത്തിലേക്കുമാണ് പോവുക. 25-ാമത്തെ ശ്ലോകം 5-ാമത്തെ അധ്യായത്തില് ലബന്തി ബ്രഹ്മ നിർവാണം ഋഷയക്ഷീണ കൽമഷാഹ ചിന്നദ്വൈതായതാത്മാനഃ സർവഭൂതഹിതേരതാഹ. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പൂക്കുന്നു.
അപ്പോ ഇവിടെ എന്താ പറഞ്ഞിരുന്നത്? സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർ. ദ്വന്ദ്ങ്ങൾ പറഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കി അല്ലെ? സുഖദുഃഖം, രാഗദ്വേഷം, ഇതൊക്കെ എന്താണ്? ദ്വന്ദ്ങ്ങളാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാറ്റിനും എന്തുണ്ട്? ദ്വന്ദ്ങ്ങളുണ്ട്. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും അതിൽ പെടാത്തവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും. എന്താണ് മനസ്സിൽ തന്നിൽ തന്നെ വ്യാപരിക്കുക പറഞ്ഞാല്? നമ്മുടെ ഉള്ളിലൊക്കെയുള്ള ഭഗവാനിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലെ? അങ്ങനെയുള്ളവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും. അപ്പൊ ഈ ഒരു സെന്റൻസ് നമ്മൾ തെറ്റിദ്ധരിച്ചു പോയേക്കാം. അതായത് എല്ലാവരുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് അസുഖം വന്നാൽ ചികിത്സിക്കുക അങ്ങനെയുള്ളതാണെന്ന് നമ്മൾ വിചാരിക്കും അല്ലെ? പക്ഷെ അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്താണ് പറഞ്ഞു തരുന്നത് ഭഗവാൻ? എല്ലാ ജീവാത്മാവിന്റെയും ആത്യന്തിക ലക്ഷ്യം ഭഗവാനാണ് അല്ലെ? അവർക്ക് ക്ഷേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുക. പിന്നെയോ ഈ ഭൗതിക ലോകത്ത് കിട്ടുന്നതെല്ലാം നശ്വരമാണെന്നുള്ള തിരിച്ചറിവ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ആ ഒരു കാര്യം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നവരാണ് യഥാർത്ഥത്തിൽ അവരുടെ ക്ഷേമൈശ്വര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർ. അപ്പോ ഭക്തിയുടെ സേവനത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമിക്കുക. അപ്പൊ അതാണ് ആര് ചെയ്യുന്നത് ഇവിടെ? ഇസ്കോൺ ചെയ്യുന്നത് അല്ലെ? ഇസ്കോണിനെ പിന്നെ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള എന്താ പറയാ ഈ അസുഖങ്ങൾക്കൊക്കെ ഡൊണേറ്റ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇസ്കോൺ ചെയ്യുന്നത് എന്താണ്? എല്ലാവർക്കും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശ്വരമാണ് അല്ലെ? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്. അത് ഭഗവാൻ തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുള്ളതാണ് ഇവിടെ ദുഃഖാലയമാണെന്നുള്ളത്. അപ്പൊ ഇവിടെ സുഖം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എന്താണ്? നമുക്ക് ആത്യന്തികമായിട്ട് ദുഃഖത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയുള്ളൂ. ആ സത്യം അവരെ ബോധ്യപ്പെടുത്തുന്നതാണ് യഥാർത്ഥത്തിൽ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുക അല്ലെ? ഇങ്ങനെയുള്ള ഈ പ്രവൃത്തികളൊക്കെ ഈ സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക. അതായത് മറ്റുള്ള ഭൗതികമായ ഐശ്വര്യങ്ങളോ അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങളിലോ മനസ്സിനെ വിടാതെ അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖങ്ങളിലേക്ക് മനസ്സിനെ വിടാതെ തന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഭഗവാൻ എന്ന് തിരിച്ചറിഞ്ഞ് ആ ഭഗവാനെ മനസ്സിലാക്കി പിന്നെ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൂടെ ഭക്തന്മാരാക്കി മാറ്റുന്നവർക്ക് പെട്ടെന്ന് തന്നെ ബ്രഹ്മനിർവാണം പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ അവർക്ക് എളുപ്പത്തിൽ സാധിക്കുന്നു. 5:26 കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം എത്തിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പോ കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ഭഗവാൻ എടുത്തെടുത്ത് പറയാണ് ചെയ്യുന്നത്. കാമക്രോധങ്ങൾ ഓരോ കാര്യം എടുത്ത് പറയാണ് അല്ലെ? കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് നേരത്തെ ദ്വന്ദ്ങ്ങൾ പറഞ്ഞു അല്ലെ? ഈ കാമക്രോധവും ഈ ദ്വന്ദ്ങ്ങളിൽ വരുന്നത് തന്നെയാണ് നമ്മൾ. എന്നാലും ഭഗവാൻ പറയാണ് കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം പ്രയത്നിക്കുന്ന, അതായത് അനവരതം എന്ന് പറഞ്ഞാൽ എന്താണ്? റെഗുലർ ആയിട്ട് നന്നായി പ്രയത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക്. ആത്മസാക്ഷാത്കാരം നേടുക പറഞ്ഞ എന്താണ്? നമ്മുടെ ഈ ശരീരമല്ല ആത്മാവാണെന്നുള്ള തിരിച്ചറിവും ഭഗവാന്റെ സേവനമാണ് ഒരു ആത്മാവിന്റെ യഥാർത്ഥ ജോലി അല്ലെ? ജീവേര സ്വരൂപാഹു നിത്യേര കൃഷ്ണദാസ്. ഈ തിരിച്ചറിവുള്ള ആൾക്കാണ് എന്തുള്ളത്? ആത്മസാക്ഷാത്കാരം നേടിയവരാവുന്നത് അല്ലെ? അങ്ങനെയുള്ളവർ അചിരേണ പരമപദപ്രാപ്തി നേടുന്നു. അവർക്ക് സുനിശ്ചിതമാണ്, ഒട്ടും സംശയം വേണ്ട, അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പോ ഇവിടെ നമുക്കൊരു വേർഡ് നമുക്ക് കാണാം, അനവരതം യത്നിക്കുന്ന. അതായത് ഇത്രയൊക്കെ ആണെങ്കിലും നമ്മൾ കാമക്രോധങ്ങൾ ഒഴിഞ്ഞു, അതുപോലെ പരിപൂർണതയ്ക്ക് വേണ്ടി ആത്മസാക്ഷാത്കാരം ലഭിച്ചു, ഇങ്ങനെയൊക്കെ ഉള്ള ആളാണെങ്കിൽ പോലും അയാൾ എന്ത് ചെയ്യണം? അനവരതം യത്നിക്കണം. അതായത് അദ്ദേഹം ഭഗവാന്റെ സേവനത്തിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് അവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണെന്ന് പറയുന്നത്. നമ്മള് ഇതൊക്കെ കഴിഞ്ഞു, ഞാൻ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് സൈലന്റ് ആയിട്ട് മിണ്ടാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഭഗവാനെ കിട്ടില്ല, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല. നമ്മുടെ പ്രയത്നം, പിന്നീടുള്ള അധ്വാനം എന്തിനു വേണ്ടി ആയിരിക്കണം? ഭഗവാന്റെ സേവനത്തിൽ നമ്മളെ നിരതരാക്കുക എന്നുള്ളതിനായിരിക്കണം അല്ലെ? നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതായത് നോട്ടം കൊണ്ടാണ് മത്സ്യങ്ങളെ കുട്ടികളെ പോറ്റുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയും സാധിക്കും, അത് അതിന്റെ ഒരു ഡെഡിക്കേഷൻ അല്ലെ? അങ്ങനെയും ചെയ്യാൻ സാധിക്കുന്നു. അതിന് അത്രയും ശ്രദ്ധ, അത്രയും കോൺസെൻട്രേഷൻ ഇതിൽ വരുന്നുണ്ട്. ആ
കുഞ്ഞു മത്സ്യങ്ങളിൽ, അതുകൊണ്ടാണ് അതിന് വളരാൻ സാധിക്കുന്നത്. ആമ ധ്യാനം കൊണ്ടാണ് കരയിലിട്ട മുട്ട വെള്ളത്തിലിരുന്ന് ആമ ധ്യാനിക്കുമ്പോഴാണ് മുട്ട വളരുന്നത്, ആമ കുട്ടികളാവുന്നത്. ആ വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയാണ് ആമ ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അതുപോലെ കൃഷ്ണാബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത് ഇവിടെ? കൃഷ്ണാബോധത്തിൽ, അതായത് ഭഗവാനെ സേവനം ചെയ്യുന്ന ആ ഒരു ഭക്തനായി കഴിഞ്ഞാല്, ഭഗവാന്റെ ധാമം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരെയാണ് അല്ലെ. ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭൂമി, ഈ ഒരു പ്രപഞ്ചത്തിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്. എന്നിരിക്കലും അത്രയും വിദൂരസ്ഥനാണെങ്കിലും നമ്മുടെ ധ്യാനം കൊണ്ടും കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും നമുക്ക് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് വരെ ഉയരാൻ സാധിക്കും, സ്വയം ഉയരാൻ സാധിക്കും എന്നാണ് പറഞ്ഞു തരുന്നത്. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. അപ്പൊ ഇതിനകത്ത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം അദ്ദേഹത്തിന് ഭൗതിക ക്ലേശം ഉണ്ടാവില്ല എന്നല്ല ഇവിടെ പറയുന്നത്. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല എന്നാണ് പറയുന്നത്. ചിലര് പറയും നിങ്ങൾ ഭക്തിയുടെ സേവനം ചെയ്യുന്നു, നിങ്ങൾ നാമം ജപിക്കുന്നു, എന്നിട്ട് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നതെന്ന് അല്ലെ. പക്ഷെ ആ വ്യക്തിക്ക് എന്താണ് അങ്ങനെ ശരിയായിട്ടൊരു ഭക്തിയുടെ സേവനം ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് അതിന്റെ ആഘാതം അനുഭവപ്പെടില്ല. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറയുന്നില്ല, ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അതിന്റെ ആഘാതം അവർക്ക് അനുഭവപ്പെടില്ല എന്നാണ് എടുത്തു പറയാണ് ഇവിടെ. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. നേരത്തെ നമ്മൾ പഠിച്ചു അല്ലെ, ബ്രഹ്മനിർവാണം. അതായത് ഇങ്ങനെയുള്ള അവസ്ഥ, അതായത് നമ്മൾ എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും അതൊന്നും നമ്മളെ ബാധിക്കാതിരുന്നാൽ തന്നെ നമ്മൾക്ക് എന്തായി? ബ്രഹ്മനിർവാണമായി. അങ്ങനെ ബാധിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അല്ലാതെ നമ്മൾ ഈ ഭൗതികമായ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അത് തന്നെ ചർച്ച ചെയ്ത് അത് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഈ ആഘാതം അനുഭവപ്പെടാതിരിക്കാൻ വഴിയില്ല, അങ്ങനെ സാധിക്കില്ല. 29ാമത്തെ ശ്ലോകം. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഒരു നല്ല ശ്ലോകമാണ്, പഠിക്കാൻ പറ്റുന്ന ഒരു ശ്ലോകമാണ്. അതായത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്, ഭഗവാന്റെ ആ ഒരു പൊസിഷൻ ഭഗവാൻ പറഞ്ഞു തരാണ്. അതായത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, എല്ലാറ്റിന്റെയും ഭോക്താവ് അല്ലെ. നമ്മൾ ചെയ്യുന്ന എല്ലാ യജ്ഞങ്ങളും തപസ്സുകളും അതിന്റെയൊക്കെ ഭോക്താവ് ആരാണ്? ഭഗവാനാണെന്ന് പറയാണ്. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും, എല്ലാ ദേവന്മാരുടെയും അല്ലെ. നമുക്ക് ചിലർക്കൊക്കെ കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും പരമാധികാരി എന്ന് പറഞ്ഞാൽ ബോധ്യാവില്ല. പക്ഷെ ഭഗവാനോട് വ്യക്തമായിട്ട് പറയാണ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനുമാണ് ഭഗവാൻ അല്ലെ. എല്ലാ ജീവികളുടെയും സുഹൃത്താണ്. ഇവരുടെയൊക്കെ അധിപനാണെങ്കിലും നമ്മൾ ജീവാത്മാക്കളുടെ ഒക്കെ സുഹൃത്താണ്. പിന്നെയോ അഭ്യുദയകാംക്ഷിയുമാണ് എന്ന് മനസ്സിലാക്കി. ഭഗവാനാണ് എല്ലാവരുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ നമ്മളെല്ലാവരും ശാന്തി സമാധാനം ആഗ്രഹിക്കുന്നവരാണ് അല്ലെ. അങ്ങനെ ശാന്തി സമാധാനം ആഗ്രഹിക്കുന്നവര് മനസ്സിലാക്കേണ്ടത് എന്താണ്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും എല്ലാ സർവ്വ ലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് തിരിച്ചറിയുന്ന ആൾക്കാണ് എന്തുള്ളത്? യഥാർത്ഥത്തിലുള്ള ശാന്തിയും സമാധാനവും സന്തോഷവും കിട്ടുന്നത് അല്ലെ. കൃഷ്ണാബോധ പ്രവർത്തനം. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. ഈ സത്യം അറിയുന്ന ആൾക്കാർക്കാണ് എന്തുള്ളത്? സമാധാനവും സന്തോഷവും ഉള്ളത്. ഇവിടെ നമുക്ക് വനഭോജനത്തിന്റെ ഒരു പിക്ചർ കാണാം. ഭഗവാന്റെ കുട്ടിക്കാലത്ത്, അതായത് നമ്മള് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ബ്രഹ്മവിമോഹന ലീല നടക്കുന്ന സമയത്തുള്ളതാണിത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭൂമിയിൽ വന്ന് എല്ലാവരുടെയും പ്രീതി സമ്പാദിക്കുന്നുണ്ട് അല്ലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അങ്ങനെ ഭഗവാന്റെ ആ ഒരു ഇത് കാണുമ്പോ ആർക്ക് ഒരു സംശയം തോന്നാണ്? ബ്രഹ്മാവിന് സംശയം തോന്നാണ്, ഇത് ആരാണ് ഇത്രമാത്രം എല്ലാവരാലും ആരാധിക്കപ്പെടുന്ന കീർത്തി ഭഗവാന്റെ ഒരു ഗുണമാണല്ലോ. അപ്പൊ അങ്ങനെ ഇത്രമാത്രം എല്ലാരും ആരാധിക്കാൻ മാത്രം ആരാണ് ഇയാള് എന്നൊരു സംശയം തോന്നാണ് ബ്രഹ്മാവിന്. അപ്പൊ ബ്രഹ്മാവ് വന്നിട്ട് ഈ
വനഭോജനത്തിന്റെ സമയത്ത് ഭഗവാന്റെ കുറെ ഗോപന്മാരെയും കുറെ പശുക്കിടാങ്ങളെയും ഒക്കെ മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മാവിന്റെ ഒരു പ്രത്യേകത എന്താണ്? ബ്രഹ്മാവിന്റെ സമയം എന്ന് പറയുന്നത് നമ്മുടെ സമയമായിട്ട് ഒരുപാട് വ്യത്യാസമാണ് അല്ലെ. ഈ ലീല നടക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഭൂമിയിലുള്ള ഗോലോകത്തിലാണ് അല്ലെ. അപ്പൊ ഇവിടുത്തെ സമയം, ഇവിടുത്തെ ഒരു വർഷം എന്നൊക്കെ പറയുന്നത് ബ്രഹ്മാവിന് ഒരു സെക്കൻഡ് പോലും ആവുന്നില്ല. ഇത്രയും ചെറിയ സമയമാണ് ബ്രഹ്മാവിന്. അപ്പോ ഭഗവാൻ ഇത് മനസ്സിലാക്കി. ഭഗവാൻ എല്ലാം അറിയാവുന്ന വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കർശന ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ, കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞതാണ്. അപ്പോ ഭഗവാൻ എല്ലാം അറിയാം. അതുകൊണ്ട് ഭഗവാന് മനസ്സിലായി ബ്രഹ്മാവിന്റെ പണിയാണിത്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഈ നഷ്ടപ്പെട്ട ഗോപന്മാരും പശുക്കിടാങ്ങളും ആയിട്ട് ഭഗവാൻ അങ്ങ് വിസ്തരിച്ചു. എല്ലാ വീടുകളിലേക്കും ഗോപന്മാരും എത്തി, പശുക്കിടാങ്ങളും എത്തി. ആർക്കും ഒരു നഷ്ടവും വന്നിട്ടില്ല. പക്ഷെ പശുക്കളെയും, യഥാർത്ഥത്തിലുള്ള പശുക്കളെയും ഗോപന്മാരെയും ആര് കട്ടുകൊണ്ടുപോയിട്ടുണ്ട്? ബ്രഹ്മാവ് കൊണ്ടുപോയിട്ടുമുണ്ട്. അപ്പോ ഈ ഒരു കാര്യം ലീല നടന്നപ്പോ ഒരു വർഷം അങ്ങ് കടന്നുപോയി എന്നാണ് പറയുന്നത്. കാരണം ബ്രഹ്മാവിന് ഒരു സെക്കൻഡാണ് ബ്രഹ്മാവ് എടുത്തു മാറ്റിയത്. പക്ഷെ ഭൂമിയിൽ അതൊരു വർഷമായിട്ട് കടന്നുപോയി. അപ്പൊ ബ്രഹ്മാവിന് മനസ്സിലായി ഞാൻ ചെയ്തത്. ബ്രഹ്മാവ് വന്ന് നോക്കുമ്പോ എല്ലായിടത്തും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഗോപന്മാരൊക്കെ അവിടെ ഉണ്ട്, പശുക്കിടാങ്ങളും ഉണ്ട്. അങ്ങനെ ബ്രഹ്മാവിന് മനസ്സിലായി ചെയ്യുന്നത് അപരാധമായി പോയി എന്നുള്ളത്. അപ്പൊ ഭഗവാനെ സ്തുതിക്കുകയാണ് പിന്നെ ബ്രഹ്മാവ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ലീലയാണ് ഇത്. അങ്ങനെ പിന്നെ എല്ലാ ഗോപന്മാരെയും പശുക്കിടാങ്ങളെയും തിരിച്ചു കൊണ്ടുവന്നു. അപ്പൊ അവർക്ക് ഒരു വയസ്സിന്റെ വ്യത്യാസം ഉണ്ടെന്നാ പറയുന്നത്. കാരണം അവർക്ക് ആ ഒരു വയസ്സ് കഴിഞ്ഞു പോയത് ആരും അറിഞ്ഞിട്ടില്ല. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഭഗവാനാണ്. എല്ലാവരുടെയും മക്കളായിട്ടും പശുക്കിടാങ്ങളായിട്ടും ഭഗവാൻ വിസ്തരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇത് ഗോവർദ്ധനമാണ്, ഭഗവാന്റെ ഗോവർദ്ധന ലീലയാണ്. ഗോവർദ്ധന ലീല ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, സമയമുണ്ടല്ലോ. ഗോവർദ്ധന ലീല ഭഗവാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോ നന്ദമഹാരാജാവ് ദേവേന്ദ്രന് യജ്ഞം ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള യജ്ഞം, അതായത് മഴ പെയ്യാനും നമുക്ക് ധാന്യങ്ങളൊക്കെ കിട്ടാനും വേണ്ടിയാണ്. ദേവേന്ദ്രനാണല്ലോ മഴയുടെ അധിപതി. അപ്പോ അവരൊക്കെ അങ്ങനെ ഒരു യജ്ഞം സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോ ഭഗവാൻ ഒരു ദിവസം ചോദിച്ചു, ഭഗവാൻ ചെറിയ കുട്ടിയാണ്. അപ്പോ ഭഗവാൻ നന്ദമഹാരാജാവിനോട് ചോദിച്ചത്, എന്തിനാ ചെയ്യുന്നത്? ദേവേന്ദ്രനെ എന്തിനാ പൂജിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ദേവേന്ദ്രനാണല്ലോ നമുക്ക് മഴ തരുന്നത്. നമുക്ക് മഴ സുലഭമായിട്ട് ലഭിച്ചാലല്ലേ ധാന്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ദേവേന്ദ്രനെ നമ്മൾ യജ്ഞം ചെയ്യുന്നത്. അതെന്തിനാ ദേവേന്ദ്രനെ പൂജിക്കുന്നത്? ദേവേന്ദ്രൻ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി അല്ലേ ചെയ്യുന്നത്? അയാളുടെ ജോലിയാണ് മഴ പെയ്യിക്കുക എന്നുള്ളത്. അതല്ലേ അയാൾ ചെയ്യുന്നത്. നമുക്ക് ഗോവർദ്ധനത്തിനെ പൂജിച്ചാൽ മതി എന്ന് പറയാണ് ഭഗവാൻ. അപ്പോ ദേവേന്ദ്രനൊരു ചെറിയ അഹങ്കാരം ഉണ്ട്, അതില്ലാണ്ടാക്കണം എന്നാണ് ഭഗവാൻ വിചാരിച്ചത്. എന്നിട്ട് ഭഗവാൻ ഗോവർദ്ധനത്തിനെ പൂജിക്കാൻ പറയാണ്. അപ്പൊ നന്ദമഹാരാജാവിനെ കൺവിൻസ് ചെയ്യിക്കാൻ ആരേക്ക് സാധിച്ചു? കുട്ടിയാണെങ്കിലും ഭഗവാന് സാധിച്ചു. അങ്ങനെ അത് ദേവേന്ദ്രന് ചെയ്യാൻ വെച്ചിരുന്ന യജ്ഞത്തിന്റെ സാധനങ്ങളൊക്കെ വെച്ച് ഗോവർദ്ധന പൂജ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ തന്നെ ഗോവർദ്ധനായി വന്ന് ഈ നിവേദ്യങ്ങളൊക്കെ സ്വയം ഭുജിക്കുകയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കണ്ട ദേവേന്ദ്രന് ദേഷ്യം വന്നു. ദേവേന്ദ്രന് അറിയില്ല ഭഗവാൻ ആരാന്ന്. അങ്ങനെ അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത്, ഭഗവാൻ, അതായത് ദേവന്മാർക്ക് പോലും എന്നെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അപ്പോൾ ദേവേന്ദ്രൻ അറിയില്ല ഭഗവാൻ ആരാണെന്ന്. ദേവേന്ദ്രന് ദേഷ്യം വരാണ് ആ യജ്ഞം ചെയ്യാതെ മുടക്കിയതിന്. അതിന് ദേവേന്ദ്രൻ കണ്ടിന്യൂസ് 7 ദിവസം മഴ പെയ്യിക്കാൻ തുടങ്ങി. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ ഗോവർദ്ധനത്തെ ഉയർത്തിയിട്ട് എല്ലാ വൃന്ദാവനവാസികളെയും അതിന്റെ അടിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഈ ഒരു ഇതിനകത്ത് തെറ്റ് ചെയ്തതിന്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ദേവേന്ദ്രൻ ചെയ്തത് വലിയ തെറ്റാണെങ്കിലും എല്ലാവരെയും ഒന്നിച്ചു നിർത്താനാണ് അത് സഹായിച്ചത്. അതുകൊണ്ട് അതിന് വലിയൊരു തെറ്റല്ല പറയുന്നത്. പക്ഷെ ബ്രഹ്മാവ് ചെയ്തതാണെങ്കിൽ സ്വന്തം സുഹൃത്തുക്കളെ അല്ലെങ്കിൽ ഭക്തന്മാരെ ഭഗവാനിൽ നിന്ന് അകറ്റുക പറയുന്നത് അതിൽ വലിയ തെറ്റാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഗോവർദ്ധന ലീല, ഭഗവാൻ തന്റെ ഇടത് കൈയിലെ ചെറുവിരലിന്റെ മുകളിലാണ് ഈ ഗോവർദ്ധനം 7 ദിവസം പിടിച്ചു നിന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാ വൃന്ദാവനവാസികളും ആ സമയത്ത് ഈ ഗോവർദ്ധനത്തിന്റെ അടിയിൽ വന്നു നിന്നു. അവസാനം ദേവേന്ദ്രൻ മാപ്പ് പറയുണ്ടായി ഭഗവാന്. അങ്ങനെയുള്ള സ്ഥലമൊക്കെ നമുക്ക് വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും. ഈ ലീലകളൊക്കെ നടന്ന ലീലാസ്ഥലികളൊക്കെ നമുക്ക് അവിടെ ചെന്നാൽ നമുക്ക് എല്ലാം കാണാൻ സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा हरे कृष्णा.